ചെയ്തതിൻ്റെ പേരിൽ കർഷകനെ കടക്കണിയിലാക്കുന്ന കടലാസിൻ്റെ പേരാണ് PRS. പാടങ്ങളിൽ കണ്ണീർ പാടങ്ങൾ തന്നെയാണ്. എങ്ങനെയാണ് കർഷകന് പണം ലഭിക്കുന്നതെന്നും എന്താണ് PRS എന്നും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. സംഭരിക്കുന്ന നെല്ലിൻ്റെ തൂക്കവും വിലയും രേഖപ്പെടുത്തുന്ന ബില്ലിൻ്റെ പേരാണ് PRS. PRSൻ്റെ മുഴുവൻ രൂപമെന്ന് പറയുന്ന പാടി റെസിപ്റ്റ് ഷീറ്റ് എന്നതാണ്. ഈ സപ്ലൈക്കോയാണ് കർഷകർക്ക് PRS നൽകുന്നത്. ഈ PRS ബാങ്കുകളിൽ കൊണ്ട് നൽകുമ്പോൾ സർക്കാർ ഗ്യാരണ്ടിയിൽ കർഷകന് ബാങ്കുകൾ പണം നൽകും. ബാങ്ക് രേഖകളിൽ ഇത് കർഷകൻ്റെ വായ്പയാണ്. അവിടെയാണ് ഏറ്റവും വലിയ അപകടം ഒളിഞ്ഞു കിടക്കുന്നത്. കർഷകൻ്റെ വായ്പയാകുമ്പോൾ തന്നെ ബാങ്കുകൾക്ക് സർക്കാർ പണം തിരികെ നൽകിയില്ലെങ്കിൽ ഇത് കർഷകൻ്റെ സിബിൽ സ്കോറിനെ കാര്യമായി ബാധിക്കും. ഈ സാങ്കേതികത്വം ഉയർത്തി ചില ബാങ്കുകൾ കർഷകന് വീണ്ടും വായ്പ നൽകുന്നത് തടയുന്നു. ഫലത്തിൽ കർഷകനെ കൂടുതൽ കടക്കണിയിലാക്കുകയും പുതിയ വായ്പകൾ എടുക്കാൻ തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു കടലാസാണ് PRS. സമയബന്ധിതമായി കർഷകന് പണം കൊടുക്കുക അല്ലെങ്കിൽ സർക്കാർ ഗ്യാരണ്ടിയിൽ നൽകിയിരിക്കുന്ന ബാങ്കുകൾക്ക് കൃത്യമായി പണം കൊടുക്കുക എന്നത് മാത്രമാണ് ഇതിനൊരു പ്രതിവിധി. 6 മാസത്തെ കാലയളവ് എന്നൊക്കെ പറയുമ്പോൾ അടുത്ത കൃഷിക്ക് പോലും കർഷകന് കഴിയാത്ത സാഹചര്യമാണ് ഇത് ഉണ്ടാക്കുന്നത്.